ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. നാരായണം നമസ്കൃത്യ നരം ശ്രീമദരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. സർവചൈതന്യരൂപാം താമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം വ്യാന പ്രചോദയാ. മഹാത്മാക്കൾക്ക് നമസ്കാരം. സ്വാമിജി പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് ഈ സത്രാവേദിയിൽ, ഈയൊരു സത്സംഗവേദിയിൽ വരണം എന്ന് ആഗ്രഹിച്ചുവെങ്കിലും സാധിച്ചിട്ടില്ല. ഇവിടെ വന്ന് പങ്കെടുക്കുമ്പോൾ മുൻപിലിരിക്കുന്നതായ മഹാത്മാക്കൾ വളരെയധികം അറിവുള്ളവർ, ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് നല്ല അവഗാഹമുള്ളവരുടെ മുൻപിൽ എങ്ങനെയാണ് ഈ രുക്മിണി സ്വയംവരത്തെക്കുറിച്ചിട്ട് അതിൻ്റെ തത്വ സന്ദേശം എങ്ങനെ അവതരിപ്പിക്കണം എന്നിപ്പോഴും അറിയില്ല. കാരണം അധികവും ഭാഗവത സപ്താഹവേദികളിലൊക്കെ ഇതിനെ ലൗകികരീതിയ മാത്രം പറഞ്ഞും ഒക്കെ പഴകിയിട്ടുള്ള ഞങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു സന്ദേശം പറയാൻ കഴിയുക. സ്വാമിജിയോട് സൂചിപ്പിച്ചു, ഒന്നേകാൽ മണിക്കൂർ എന്നുള്ളത് തിരിച്ചുരുക്കിയാലും സാരമില്ല, ഒരു മണിക്കൂറായാലും മുക്കാൽ മണിക്കൂറായാലും സന്തോഷം. എന്തായാലും ഒരു ഇത്രയും അധികം മഹാത്മാക്കളോടുകൂടി അല്പസമയം ചെലവഴിക്കാൻ കിട്ടിയതായ ഒരു അവസരം, അത് ഭാഗ്യമായി തന്നെ കരുതുകയാണ്. ശ്രീമദ് ഭാഗവതത്തില് ദശമസ്കന്ധം അതിൻ്റെ രണ്ടാം പകുതിയിലാണ് നാം ഈ കഥ കേൾക്കുന്നത്. ശിശുക പരീക്ഷിത സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതില് അഞ്ചാം ദിവസമായിരിക്കണം. ഇപ്പൊ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പരീക്ഷിത മഹാരാജാവിന് ഉള്ള ഭയത്തെ നീക്കിക്കൊണ്ട് എങ്ങനെ അദ്ദേഹത്തിന് ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഞാൻ ശരീരമല്ല മരണം എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തണമെന്നല്ല, അത് ബോധ്യമാക്കുക, അനായാസമായിട്ട് ശരീരത്തെ ഉപേക്ഷിക്കാൻ കഴിയുക, അദ്ദേഹത്തിന് മുക്തി പ്രാപിക്കാൻ കഴിയുക, അതിന് സഹായമായ രീതിയിലാണ് ഇവിടെ ഈ ശ്രീമദ് ഭാഗവത ഉപദേശം എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുതന്നെയാണല്ലോ ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു പ്രാധാന്യം. മറ്റു പുരാണങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത്രയധികം നന്നായി ക്രോഡീകരിക്കപ്പെട്ടതായ ഒരു പുരാണം, ഒരു മഹത് പുരാണം വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഓരോ ദിവസങ്ങളിലും നാം ഇതിനെ ഓരോ ദിവസങ്ങളിലും നടന്നിട്ടുള്ളതായ ശുഖപരീക്ഷിത സംവാദം നന്നായി പഠിക്കുമ്പോൾ അതിനെ കൂടുതൽ ആഴത്തിൽ മനനം ചെയ്യുമ്പോൾ അപ്പോഴാണല്ലോ അതൊരു സമീക്ഷ ആവുക. സാധാരണ രീതിയിൽ അതിനെ വായിച്ചു പോവുക, അതിൻ്റെ അർത്ഥത്തെ മാത്രം ചിന്തിച്ചു പോവുക, അപ്പോൾ ഒരിക്കലും അതൊരു സമീക്ഷയാവണില്ല. അതുതന്നെയാണ് ഈ ഒരു സത്രവേദിയുടെ പ്രത്യേകതയും. മറ്റ് എത്രയോ ഇത്തരത്തിലുള്ള പല കൂട്ടായ്മകളും നടക്കുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ അധികവും ആ കഥാഭാഗങ്ങളെ പറഞ്ഞു പോവുക, പ്രത്യേകിച്ചും അതിനൊരു നിഷ്ഠയൊന്നും കൽപ്പിച്ചിട്ടില്ല, ഇത് ഇങ്ങനെ ഇന്ന രീതിയിലേ പറയാവൂ. പക്ഷെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഓരോ ഭാഗത്തിൻ്റെയും അതിനെ ആഴത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ ഇങ്ങനെയുള്ള വേദികൾ തന്നെയാണ് വേണ്ടത്.
ശ്രോതാക്കൾക്കും വക്താക്കൾക്കും കൂടുതൽ കൂടുതൽ ഈ ശ്രീമദ് ഭാഗവതത്തെ അറിയാൻ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് വേണ്ടത്, ഇങ്ങനെയുള്ള വേദികളാണ് വേണ്ടത് എന്നുള്ളതിൽ സംശയമില്ല. അപ്പൊ ഇവിടെ ചിത്തവൃത്തികളെ നിരോധിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കൃഷ്ണകഥകളെ പറഞ്ഞു കേൾപ്പിച്ചു വരുമ്പോൾ നാം അതിൻ്റെ ആദ്യ പകുതി പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടാം പകുതി 50-ാമത്തെ അധ്യായത്തിൽ ആരംഭിക്കുകയാണ്. സജ്ജനങ്ങൾ പറയാറുണ്ട് ഇവിടെ കൃഷ്ണകഥകളിൽ 3 കേന്ദ്ര കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരണുണ്ട്. കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ. അത് രജോഗുണമാവുന്ന കംസനെ ജയിച്ച് രജോഗുണത്തിൻ്റെ അനുബന്ധമായി വരുന്ന കാമക്രോധാദി വികാരങ്ങളെയൊക്കെ ജയിച്ച ഒരു സാധകന് ഇനി രണ്ടാമത്തെ ഒരു തലത്തിലേക്ക് കടക്കുകയാണ്. അതാണ് ഇവിടെ രണ്ടാം പകുതിയിൽ ആദ്യം രംഗപ്രവേശം ചെയ്യുന്ന കഥാപാത്രം ജരാസന്ധൻ. സ്വതരെ പറയാറുണ്ട് മധ്യവയസ്സ് കഴിഞ്ഞാലാണത്രേ ജരാനരകൾ ബാധിക്കുക. അതുകൊണ്ടാണത്രേ 50-ാമത്തെ അധ്യായത്തിൽ ജരാസന്ധനെ പരിചയപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെ ഒരു കാരണമുണ്ട്. പിന്നെ ആധികാരികതയൊന്നുമില്ല, ഏത് ശ്ലോകം എന്നൊക്കെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ 50-ാമത്തെ അധ്യായം മുതലാണ് നാം രണ്ടാമത്തെ കഥാപാത്രത്തിനെ പരിചയപ്പെടുക, ജരാസന്ധൻ. ഈ ശരീരം ജരാനരകളോട് കൂട്ടി ചേർക്കപ്പെട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ബാധിക്കുന്നതാണ് ഈ ശരീരം, ഇത് ക്രമേണ നശിക്കുന്നതാണ് എന്ന ഒരു വിചാരം അത് ഉള്ളിൽ നല്ലവണ്ണം ഉറക്കണം. അങ്ങനെ ശരീരത്തിനോടുള്ള ആ ഒരു മമത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് തൻ്റെ മുൻപിലിരിക്കേണ്ടതായിട്ടുള്ള ശ്രോതാവിന് അല്ലെങ്കിൽ സാധകന് ആരാണോ ഭാഗവതം പഠിക്കുന്നത് അവർക്ക് ഇത് ബോധ്യമാവാൻ വേണ്ടി പറഞ്ഞു വരികയാണ്. രജോ ഗുണത്തെ ജയിച്ചു, ഇനി ദേഹാഭിമാനം, അർത്ഥ പുത്രധാരേഷണ, ഇതിനെ രണ്ടിനെയും അതിജീവിക്കേണ്ടതുണ്ട്. അപ്പൊ അത് രണ്ടും ഇവിടെ ജരാസന്ധൻ, ശിശുപാലൻ അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാക്കി നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചു. ആ രണ്ടാം പകുതിയിൽ ദശമസ്കന്ധത്തില് മുജുകുന്ദന്റെ ഒക്കെ വാക്കുകളിൽ കൂടിയിട്ട്, ആ മഹാത്മാവിന്റെ വാക്കുകളിൽ കൂടിയിട്ട് നമുക്ക് ഭാഗവതം പറഞ്ഞു തന്നു. ഈ ശരീരം എത്രയോ നിസ്സാരമായതാണ്. രുക്മിണി സ്വയംവരത്തിന് തൊട്ടു മുൻപ് തന്നെയാണ് ഇവിടെ മുജുകുന്ദന്റെ സ്തുതി ചേർത്ത് വെച്ചത്. അപ്പൊ അവിടെ ശരിക്കും തീവ്രമായിട്ടുള്ള വൈരാഗ്യം ഒരാളിൽ, അത് പഠിക്കുന്നതായ ഒരു വ്യക്തിയിൽ ഉണ്ടാവാൻ പ്രയാസമില്ല. അങ്ങനെ വൈരാഗ്യത്തിന് സഹായകമായ രീതിയിൽ കുറച്ച് വാക്കുകൾ പറഞ്ഞ് തൊട്ട് അടുത്ത അധ്യായത്തിൽ ഒരിക്കലും വെറും ഭൗതികമായ ഒരു ജീവിതത്തെ വരച്ച് കാട്ടില്ല ഒരിക്കലും ശ്രീശുഗൗരവ മഹർഷി. അപ്പൊ അതുകൊണ്ട് തന്നെ രുക്മിണീ സ്വയംവരം ഒരു കല്യാണ കഥയാവാനും വഴിയില്ല. എന്നിരുന്നാലും നമുക്ക് ഇന്ന് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു അപചയമുണ്ട്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഭാഗവതത്തിൽ പലപ്പോഴും പല സദസ്സുകളിലും ഈ രുക്മിണീ സ്വയംവരം എന്ന കഥ അല്ലെങ്കിൽ അതുപോലെയുള്ള പല കഥകളും ജനകീയമാക്കിക്കൊണ്ട് അതിനെ ഒരു സാധാരണ തലത്തിലേക്ക് കൊണ്ടുവന്ന് വെറും കല്യാണ കഥയാക്കി പറഞ്ഞു പോകുമ്പോൾ സാധാരണ ഭാഗവതത്തെ ആദ്യമായി കേൾക്കണ പരിചയപ്പെടുന്നതായ ഒരു ശ്രോതാവ് രുക്മിണീ സ്വയംവരത്തെ വെറും ഒരു കല്യാണ കഥയായി കേട്ടു പോണു, അത് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. ഇവിടെ മുജുകുന്ദന്റെ വാക്കുകളിൽ കൂടി തന്നെ നമുക്ക് പറഞ്ഞു തന്നു ഭാഗവതകാരൻ, ഈ ശരീരം താഴെ വീണ് ഉടഞ്ഞു പോകാവുന്ന ഒരു മൺപാത്രം അല്ലെങ്കിൽ ഒരു പഴുങ്കു പാത്രം പോലെ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാവുന്നതാണ്. എന്താ അപ്പൊ ഇതിനകത്ത് അമൂല്യമായിട്ട് അല്ലെങ്കിൽ വിലപിടിപ്പുള്ളതായിട്ട് പറയാൻ ശരീരത്തിൽ ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ ഒരു നല്ല മനുഷ്യജന്മം കിട്ടിയിട്ട് ഈ ശരീരത്തെ സംരക്ഷിച്ചുകൊണ്ട് രാജാവാണ് ഞാൻ എന്നൊക്കെ അഭിമാനിച്ചുകൊണ്ട് എത്രയോ കാലം എന്നെ നഷ്ടമാക്കി കളഞ്ഞു എന്ന് പറഞ്ഞ് വിലപിച്ചതായ മുജുകുന്ദന്റെ സ്തുതിയൊക്കെ പറഞ്ഞ് അതിനുശേഷം ഇവിടെ പരീക്ഷിത മഹാരാജാവിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ആദ്യം ബലരാമന്റെ വിവാഹ ചരിത്രം സൂചിപ്പിച്ചു. അതിനുശേഷമാണ് രുക്മിണീ സ്വയംവരം പറഞ്ഞു വെച്ചത്.
അത് വളരെ ചുരുക്കിയിട്ടാണെങ്കിലും ഏതാനും വരികളിൽ കൂടിയിട്ടാണെങ്കിലും ഈ ബലരാമ വിവാഹം പറയാൻ ഒരു കാരണമുണ്ട് എന്നാണ്. പല കാരണങ്ങളുണ്ട്. അതൊരു കാരണം, ജ്യേഷ്ഠൻ വിവാഹം കഴിക്കാതെ അനുജൻ വിവാഹം കഴിച്ചാൽ അതിനൊരു പതിത്വം കൽപ്പിക്കുക, അങ്ങനൊരു നിയമമുണ്ട്. ജ്യേഷ്ഠൻ വിവാഹം ചെയ്യാതെ ഇരിക്കുമ്പോൾ അനുജൻ വിവാഹം കഴിച്ചാൽ അതൊരു കുറവാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാവാം ആദ്യം ബലരാമന്റെ വിവാഹം പറഞ്ഞു വെച്ചു, ശേഷം രുക്മിണി സ്വയംവരം. വളരെ ചുരുക്കി അത് പറഞ്ഞ് കേൾപ്പിക്കുമ്പോഴാണ് പരീക്ഷിത് മഹാരാജാവ് ഏ ശിശുക ബ്രഹ്മർഷി അതിനെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചാലും എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിസ്തരിച്ച് പറഞ്ഞു, ഭീഷ്മകൻ എന്ന രാജാവിൻ്റെ പുത്രിയാണ് രുക്മിണി. അവിടെ തന്നെ നമുക്ക് സുപരിചിതമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നോക്കിയാൽ കാണാം, ഈ ശരീരത്തെയാണ് ഇവിടെ ഭീഷ്മകൻ എന്ന് ഉദാഹരിച്ചത്. അതിൽ പ്രവർത്തിക്കുന്നതായ ജീവൻ രുക്മിണിയായിട്ടും പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ജീവന് ഈശ്വര സാക്ഷാത്കാരം അതാണ് ലക്ഷ്യം എങ്കിലും അതിന് തടസ്സമായി നിൽക്കുന്നതായ ഇന്ദ്രിയങ്ങൾ അവയാണ് രുക്മിണിയുടെ സഹോദരന്മാരായിട്ട് പറഞ്ഞു. ഇന്ദ്രിയങ്ങളുടെ ബന്ധത്തിൽ കുടുങ്ങി ഇന്ദ്രിയ വിഷയങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് ക്ലേശിക്കുന്നതായിട്ടുള്ള ജീവന് അതിൽ നിന്ന് മുക്തനാക്കിയിട്ട് ഈശ്വര സന്നിധിയിൽ എത്തിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒന്നാണ്. അത് നമുക്കിവിടെ ഈ ഒരു ഭാഗം കാട്ടിത്തരണു. സ്വാഭാവികമായിട്ടും ഈ ഇന്ദ്രിയങ്ങൾ എപ്പോഴും നമ്മളെ ഈ ജീവനെ അർത്ഥ പുത്രധാരേഷണങ്ങളോട് ബന്ധിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്ന് വിട്ട് നമുക്ക് നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് ബോധ്യമാവണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുരുവിൻ്റെ സഹായം കൂടിയേ തീരൂ, ഗുരുവിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ എന്ന് രുക്മിണി ദേവിയുടെ ആ ഒരു അനുഭവം കാട്ടിത്തരാണ്. രുക്മിണി ദേവിക്കും കൃഷ്ണനെ പതിയായി കിട്ടുവാൻ, ശ്രീകൃഷ്ണന്റെ പത്നിയായിട്ട് രുക്മിണിക്ക് മാറാൻ സഹായകമായി വർത്തിച്ചത് ഒരു ഗുരുനാഥൻ തന്നെയാണ്. ഗുരുനാഥനായിട്ട് വന്ന, വഴികാട്ടിയായിട്ട് വന്ന ആ ഒരു ദൂതനെ നമുക്കിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ കഥ നമ്മൾ കേട്ടുപോകുമ്പോ ദ്വാരകയിലെ കുട്ടിക്കാലം മുതലേ നാരദാദൃശീശ്വരന്മാരിൽ നിന്നും ഭഗവത് കഥകളെ, ശ്രീകൃഷ്ണന്റെ ഓരോ കാലഘട്ടത്തെയും കുറിച്ചിട്ടും വൃന്ദാവനത്തിലെയും മധുരയിലെയും ഒക്കെ ലീലകൾ കേട്ട് കൃഷ്ണനെ പതിയായി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളർന്ന രുക്മിണിക്ക് ഒരു ദിവസം കേൾക്കാൻ കഴിയുന്നതായിട്ടുള്ള വർത്തമാനം തൻ്റെ ജ്യേഷ്ഠൻ, മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള രുക്മി തന്റെ വിവാഹം ശിശുപാലനുമായിട്ട്, ചേദി രാജാവായിട്ടുള്ള ദമഘോഷന്റെ പുത്രനായിട്ടുള്ള ശിശുപാലനുമായി നിശ്ചയിച്ചിരിക്കണമെന്നാണ്. പെട്ടെന്നാണ് ആരോടാണ് തന്റെ ദുഃഖം പറയുക? ദുഃഖം വരണ സമയത്ത് ആപത്ത് വരുമ്പോ ദേവിയെ ഭജിക്കണം എന്ന ഒരു വിശ്വാസമനുസരിച്ച്, നിയമമനുസരിച്ചിട്ട് തന്നെയാണ് ഇവിടെ രുക്മിണിയും തന്റെ ഉപാസന ദേവതയായിട്ടുള്ള ആ പാർവതീ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഹേ ജഗദംബികേ, ഞാൻ ഭാഗ്യഹീനയാണ് എന്ന് കരുതണു, അല്ലെങ്കിൽ പിന്നെ ആ അമ്മ പോലും എനിക്ക് പ്രതികൂലമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? എന്റെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് ആ ദ്വാരകാനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണനെ അറിയിക്കാൻ പറ്റുന്നില്ല. എന്റെ ആഗ്രഹത്തെ മനസ്സിലാക്കാതെ ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് എന്റെ ജ്യേഷ്ഠൻ. ഇങ്ങനെ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന രുക്മിണിയുടെ മുൻപിൽ പെട്ടെന്ന് ദാ ആ ദൂതൻ എത്തിച്ചേരുകയാണ്, ആ ദ്വിജൻ എത്തിച്ചേരുകയാണ്. അപ്പൊ അത് ഈശ്വര നിശ്ചയം തന്നെയാണ്, അല്ലെങ്കിൽ ദേവി തന്നെ, അമ്മ തന്നെ അയച്ചതാണ്. അവിടുന്ന് അദ്ദേഹത്തിനെ സ്വീകരിച്ച് ഉപചാരങ്ങളൊക്കെ ചെയ്ത് രുക്മിണി ദേവി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിക്കണ അയക്കുന്നതായിട്ടുള്ള സന്ദേശം
അതാണ് നാം പിന്നീട് കാണുന്നത്. ദ്വാരകയിൽ എത്തിച്ചേർന്ന ആ ദൂതനെ ശ്രീകൃഷ്ണൻ സ്വീകരിച്ച് ഉപചാരങ്ങളൊക്കെ ചെയ്തു. വിദർഭയിൽ നിന്നാണ് രുക്മിണീ ദേവിയുടെ സന്ദേശവുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് വായിച്ചു കേൾപ്പിച്ചോളൂ, എന്താണ് എന്ന് പറഞ്ഞോളൂ സന്ദേശം. അപ്പൊ ഇവിടെ അദ്ദേഹം പറഞ്ഞു കേൾപ്പിക്കേണ്ടതായിട്ടുള്ള സന്ദേശം, ശ്രുത്വാ ഗുണാൻ ഭുവന സുന്ദര ശൃണ്വതാം തേ ദ്രുവിശ്യ കർണ വിവരൈ ഹരതോം കഥാപം രൂപം ദൃശാം ദൃശിമതാമഖിലാർത്ഥലാഭം ദ്വയ്യച്യുതാ വിശദി ചിത്തം അപത്രപം മേ എന്ന് ആരംഭിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ ആ പ്രാർത്ഥന അല്ലെങ്കിൽ ആ സന്ദേശം അവസാനിപ്പിക്കുമ്പോ യഹി അംബുജാക്ഷ ലഭേയ ഭവൽ പ്രസാദം ജഹ്യാമസൂൻ വൃതകൃശാൻ ശതജന്മഭിസ്യാൽ. ഹേ ഭുവനസുന്ദര, അങ്ങയുടെ ഗുണഗണങ്ങളെ കേട്ട് അങ്ങയെ പതിയായി കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയ രുക്മിണി ഒടുവിൽ അത് അവസാനിപ്പിച്ചത്, എനിക്ക് അങ്ങനെയൊരു അവസരം അങ്ങ് തന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ ശരീരം ഉപേക്ഷിക്കും, എങ്ങനെ ക്ലേശകരമായിട്ട് ഉള്ള വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വ്രതങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് ഈ ശരീരത്തെ ഉപേക്ഷിക്കും, അങ്ങനെ എത്ര ജന്മം എടുക്കേണ്ടി വന്നാലും അവിടുത്തെ പത്നി ആവുക, അവിടുത്തെ അടുത്ത് എത്തിച്ചേരുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. മറ്റൊരാളെയും ഞാൻ പതിയായി സ്വീകരിക്കില്ല എൻ്റെ ജീവിതത്തിൽ. ഇങ്ങനെ 7 ശ്ലോകങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചതായിട്ടുള്ള ഈ സന്ദേശത്തിനെ സജ്ജനങ്ങൾ പറയാറുണ്ട്, ഇത് സപ്തപതി ആണ്. നമ്മളുടെ ജീവിതത്തിൽ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന വിവാഹ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടുള്ള വധൂവരന്മാർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്, അതിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് സപ്തപതി. ഇത് മുൻകാലങ്ങളിൽ വിവാഹത്തിൻ്റെ ഭാഗമായിരുന്നു എന്നും എന്നാൽ പിൽക്കാലത്ത് ഏതൊക്കെയോ കാരണങ്ങളെ കൊണ്ട് അതൊക്കെ ലോപിച്ചു പോയി, ചടങ്ങുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷെ ഇന്നും നമുക്ക് കാണാം, ഇന്നും ഈ സപ്തപതി വിവാഹത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മളുടെ നിയമങ്ങൾ, ഇന്നത്തെ ആധുനിക ഭാരതത്തിലെ നിയമങ്ങൾ പോലും ഇതിനെ പരാമർശിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നു. വിവാഹമോചനത്തിന് വേണ്ടിയിട്ടൊക്കെ നാം സമീപിക്കേണ്ടതായ അവസരങ്ങളിൽ അവിടെ ഈ ഒരു ചോദ്യം പ്രസക്തമാണ് എന്ന് അതിനെ കുറിച്ചിട്ടുള്ള അറിവ് നിയമത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ളവർ പറയുന്നു, സപ്തപതി നിങ്ങൾ സപ്തപതി കഴിഞ്ഞിട്ടുള്ളവരാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പോ ഈ ഭാര്യാഭർത്താക്കന്മാര് അതെ എന്ന് ഉത്തരവ് പറയും. വാസ്തവത്തിൽ അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഇന്ന് പ്രചാരത്തിൽ വളരെ കുറവാണ്. പക്ഷെ ആ സപ്തപതി എന്നുള്ളതിനൊരു പ്രാധാന്യം ഉണ്ട്. പുരാണത്തിൽ ഇവിടെ മാത്രമല്ല, നമുക്ക് ഇതിനു മുൻപ് ഭാഗവതത്തിൽ തന്നെ നവമസ്കന്ധത്തിൽ അവിടെ കഴിഞ്ഞു പോയ ഒരു കഥയുണ്ട്, ഹരിശ്ചന്ദ്രന്റെ ഒരു ത്രിശങ്കുവിന്റെ ഒക്കെ ചരിത്രം. അത് പറഞ്ഞ് അല്ലെങ്കിൽ ചെറുതായി സൂചിപ്പിച്ചു പോകുന്നതാണ്, ദേവി ഭാഗവതത്തിലൊക്കെയാണ് അത് വിസ്തരിച്ചു പറയുക. ആ ത്രിശങ്കുവിന്റെ ചരിത്രത്തിൽ ഈ വിഷയം കടന്നു വരുന്നുണ്ട്. അരുണൻ എന്ന രാജാവിന്റെ പുത്രനായിട്ടുള്ള ത്രിശങ്കു, അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ പേര് സത്യവ്രതൻ എന്നായിരുന്നു എന്നും ഈ രാജകുമാരൻ ഒരിക്കൽ ഒരു വിവാഹ സദസ്സിൽ കടന്നു ചെന്ന് അവിടെ നിന്നും ആ വധുവിനെ പിടിച്ച് തേൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബന്ധുക്കളെയൊക്കെ വന്ന് രാജാവിൻ്റെ അടുത്ത് പരാതിപ്പെട്ടു, അങ്ങയുടെ പുത്രൻ ഞങ്ങളെ വളരെയധികം അപമാനിച്ചിരിക്കുന്നു. ആ വാർത്ത കേട്ട് ഉടനെ തന്നെ ഈ അരുണൻ തൻ്റെ പുത്രനായിട്ടുള്ള സത്യവ്രതനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പരതാര അപഹരണം അതാണ് ചെയ്തിരിക്കുന്നത്, മറ്റൊരാളുടെ ഭാര്യയെ നീ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോ ഇങ്ങനെ ഒരു പുത്രൻ എനിക്ക് ഇനി ഇല്ല, എനിക്ക് വേണ്ട, അതുകൊണ്ട് രാജ്യത്തിന് പുറത്തുപോയിക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ്. എന്തായാലും ആ രാജകുമാരൻ രാജ്യം വിട്ടുപോയി. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് ഈ അരുണൻ തന്റെ തെറ്റ് മനസ്സിലാക്കുന്നത്, ഞാൻ ആ മകനോട് ചെയ്തത് തെറ്റാണ്, കാരണം അവൻ ധർമ്മവിരുദ്ധമായിട്ടൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്നാണ്. നാരദാദി മഹർഷിമാരിൽ നിന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. രാജാക്കന്മാർക്കിടയില് വിവാഹം പലതരത്തിൽ ഉണ്ട്, അതിലൊരു സമ്പ്രദായമാണിത്. തനിക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെ ബലമായി, അത് ആരും അറിയാതെയല്ല, ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് പിടിച്ചു കൊണ്ടുപോവുക, അങ്ങനെ പല സമ്പ്രദായമുണ്ട്.
പക്ഷെ ഒരിക്കലും ഈ രാജകുമാരൻ മറ്റൊരാളുടെ വധുവിനെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യയെ അപഹരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? വിവാഹത്തിൽ സപ്തപതി എന്ന ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വധു വരന്റേതായിട്ടില്ല എന്നാണ്. ഇപ്പൊ വിവാഹ സദസ്സിൽ, വിവാഹത്തിന്റെ ചടങ്ങിൽ മറ്റെന്തൊക്കെ ബാക്കി ചടങ്ങുകൾ കഴിഞ്ഞാൽ കൂടി സപ്തപതി കഴിഞ്ഞാൽ മാത്രമേ വധു വരന്റേതാവൂ എന്നാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ക്രിയയാണ്. ഇവിടെ രുക്മിണീദേവിയും തന്റെ പ്രാർത്ഥനയിൽ കൂടി, ഈ സന്ദേശത്തിൽ കൂടി ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം ഇതുവരെ ശ്രീകൃഷ്ണനെ താൻ കണ്ടിട്ടില്ല, കേട്ട് മാത്രമുള്ള ഒരു പരിചയമാണ്. ഇപ്പൊ ഇവിടെ വാക്കുകളെ കൊണ്ട് ഒരു സപ്തപതിയാണ് നടത്തിയത്. അതിന്റെ അർത്ഥം, ഞാൻ അങ്ങയുടേതായി കഴിഞ്ഞു, ഇനി എന്നെ രക്ഷിക്കുക എന്നുള്ളത് അങ്ങയുടെ ധർമ്മമാണ്. വധു വരന്റേതായി കഴിഞ്ഞാൽ പിന്നെ വരന് ചുമതലയുണ്ട്, ഭർത്താവിന് ചുമതലയുണ്ട് ഭാര്യയെ സംരക്ഷിക്കണം. അപ്പൊ നമുക്ക് ഇതിനെ, ഈ ഒരു സപ്തപതിയെ എടുത്ത് അതിനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന് രണ്ട് തരത്തിൽ അർത്ഥം കൽപ്പിക്കാൻ പറ്റും. സാധാരണ വിവാഹത്തിന് ആ ഏഴ് ചുവട് വധുവിന്റെ പാദം പിടിച്ചുകൊണ്ട് വരൻ വേദ സൂക്തങ്ങളെ, ഋക്കുകളെ ചൊല്ലിക്കൊണ്ട് ഓരോ ചുവടും മുൻപോട്ട് വയ്പ്പിക്കുകയാണ് ചെയ്യുക. അതിന് ഓരോന്നിനും, ഓരോ ചുവടിനും ഓരോ അർത്ഥം. ആ മന്ത്രം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ അതിന് ഓരോന്നിനും ഓരോ അർത്ഥമാണ്, ഓരോ സൂചനയാണ്, ഓരോ സന്ദേശമാണെന്ന് കാണാം. ആദ്യ ചുവട് കൊണ്ട് പറയുകയാണ് ഈ വരൻ, അല്ലയോ വധു, നീ അന്നസിദ്ധിക്കായി ഒരടി മുൻപോട്ട് വയ്ക്കുക. ആദ്യത്തെ ചുവട് വയ്പ് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്, അന്നസിദ്ധിക്കായിട്ട്. നമ്മുടെ ദാമ്പത്യത്തില് ഭക്ഷണം കിട്ടണം, നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഒക്കെ വേണ്ടതായ ആഹാരത്തിന് മുട്ടുവരരുത്. അന്നസിദ്ധിക്കായി ആദ്യ ചുവട് മുൻപോട്ട് വയ്ക്കുക. പിന്നെ രണ്ടാമത്തെ ചുവട് കൊണ്ട് എന്നെ അനുഗമിച്ച്, എന്നെ അനുകൂലിച്ചുകൊണ്ട് തന്റെ കർത്തവ്യം, ഒരു വധുവിന്റെ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥയുടെ, ഒരു ഭാര്യയുടെ, ഒരു പതിവ്രതയുടെ കർത്തവ്യം എന്തോ അത് ചെയ്തുകൊണ്ട് നമുക്ക് സന്താന ലാഭത്തിനായിട്ട് വർത്തിക്കുക. രണ്ടാമത്തെ ചുവട്, വംശപരമ്പര വേണം, അതിനുവേണ്ടി സന്തതി വർധനവിനായിക്കൊണ്ട് രണ്ടാമത്തെ ചുവട് വയ്ക്കുക. മാത്രമല്ല, അവരെ പ്രാപ്ത വാർദ്ധക്യന്മാരായി ജീവിക്കട്ടെ. സന്താനങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രമല്ല, അവരും അവരുടെ ആ ജീവിതം വാർദ്ധക്യം വരേക്കുമൊക്കെ ഒരു മനുഷ്യായുസ് എത്രയാണോ ആ അത്രയും കാലം അവരെ ജീവിക്കാൻ ഇടവരട്ടെ. അങ്ങനെ രണ്ടാമത്തെ ചുവട്. ഒപ്പം തന്നെ മറ്റൊരു സൂചന കൂടിയുണ്ട്, രസസിദ്ധിക്കായിട്ട് എന്നാണ്. അതായത് അന്നം കിട്ടിയാലും അത് അനുഭവിക്കണമെങ്കിൽ നാവിന് രുചി ഉണ്ടാവണം. കഴിക്കാൻ ഭക്ഷണം കിട്ടിയത് കൊണ്ട് കാര്യമില്ല, ഇത് രുചി അറിഞ്ഞ് കഴിക്കാൻ പറ്റണ്ടേ. അപ്പൊ രസസിദ്ധി അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ചുവട്. പിന്നെ സപ്തപതിയിൽ മൂന്നാമത്തെ ചുവട്, മൂന്നാമത്തെ പദം മുൻപോട്ട് വെച്ചുകൊണ്ട് വയ്പ്പിച്ചുകൊണ്ട് വരൻ വധുവിനോട് പറയാണ്, ധനപോഷണത്തിനായിക്കൊണ്ട്. അപ്പൊ അന്നം വേണം, ഭക്ഷണം വേണം, അത് കഴിക്കുവാനുള്ള രുചി വേണം, പിന്നെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ആവശ്യമായതാണ് ധനം. ഒരു ഒരു ഉപാധി തന്നെയാണ്, അതിനെ നമുക്ക് നിരസിക്കാൻ പറ്റില്ല ഭൗതിക ജീവിതത്തില്. അപ്പൊ ധനപോഷണത്തിനായിട്ട് മൂന്നാമത്തെ ചൂട് മുൻപോട്ട് വയ്ക്കൂ. നാലാമത്തേത് സുഖവർത്തിത്വത്തിനായിട്ട് എന്നാണ്. ഒന്നായി ചേർന്നുകൊണ്ട് ജീവിതത്തില് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷത്തോടുകൂടി, ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുമ്പോഴേ അവിടെ ഒരു സമാധാനം, സുഖം ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ നാലാമത്തേത് വയ്ക്കണു. വീണ്ടും വംശപരമ്പര തുടരാൻ പുത്ര പൗത്രലാഭത്തിനായിക്കൊണ്ട് എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ ചുവട്. ഇനി എല്ലാ കാലങ്ങളിലും ഭൂമിയിൽ, പ്രകൃതിയിൽ ഉണ്ടാവുന്നതായ ഭോഗവസ്തുക്കൾ, നമുക്ക് എന്തൊക്കെയാണോ നിത്യജീവിതത്തിൽ ഭോഗവസ്തുക്കൾ വേണ്ടത് അതൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ആറാമത്തെ ചുവട് വയ്പ്പിക്കുന്നു. ഏഴാമത്തെ ചുവട് കൊണ്ട് ഒരുപോലെ തന്നെ അറിവും സാമർഥ്യവുമുള്ള
സ്നേഹിതന്മാരെ നമ്മുടെ ജീവിതത്തിൽ നേടാൻ വേണ്ടിയിട്ട് ഏഴാമത്തെ ചുവടും വയ്ക്കൂ. ഇങ്ങനെയാണ് ഈ സപ്തപദിക്ക് അതിൻ്റെ സാമാന്യ അർത്ഥം കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ നമുക്കൊരിക്കലും ആ ഒരു അർത്ഥം മാത്രമാവില്ല. കാരണം ഒരു വേദമന്ത്രത്തെ എടുക്കുമ്പോൾ അതിനൊരു സാധാരണ അർത്ഥം മാത്രം കൽപ്പിച്ചാൽ പോരാ, അപ്പൊ അതിനൊരു മറുവശം ഉണ്ടാവണം. അങ്ങനെ അതിന്റെ വ്യംഗ്യാർത്ഥത്തിലേക്ക് നാം ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ പ്രതിജ്ഞ കൊണ്ട് എന്നാണ് അഗ്നിസാക്ഷിയായിട്ട് ഗുരുക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും മുൻപിൽ വെച്ച് വരൻ വധുവിനോട് ചെയ്യേണ്ടതായ ഒരു ഉടമ്പടി അല്ലെങ്കിൽ പ്രതിജ്ഞയാണ്. അത് പാലിക്കപ്പെടേണ്ടതുമാണ്. അപ്പൊ ഇവിടെ പറയണു, ഓരോ ചുവടിനും ഓരോ പദത്തിനും പ്രത്യേകം പ്രത്യേകം അർത്ഥമുണ്ട് എന്ന് തന്നെ വീണ്ടും പറയുകയാണ്. ഒന്നാമത്തേത് ശുഭേച്ഛ എന്നാണ് പറഞ്ഞത്. ശുഭേച്ഛ, ഇങ്ങനെ ഓരോന്നിനും ഓരോ പേര് കൊടുത്തുകൊണ്ട് ഈ ഏഴ് പടികളും ഏഴ് ചുവടുകളും ഏഴ് ഭൂമികകളാണ് എന്നിവിടെ പരാമർശിക്കുകയാണ്. ഈ ഏഴ് ഭൂമികകളും കടന്നു പോവുക അല്ലെങ്കിൽ അങ്ങനെ കടത്തിക്കൊണ്ടുപോവുക, അതാണ് ഇവിടെ പതിയായിട്ടുള്ള ഗുരുവിൻ്റെ ലക്ഷ്യം. ഗുരുവിൻ്റെ അനുഗ്രഹം അവിടെ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ശരിക്കും ഒരു സ്ത്രീക്ക്, ഒരു വധുവിന് തൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഗുരുതുല്യനാണ്. പല പുരാണങ്ങളിലും നമുക്ക് ഈ ഒരു പരാമർശം കാണാൻ പറ്റും. തന്റെ പതിയെ, ഭർത്താവിനെ ഈശ്വരതുല്യനായി കാണണം, ഗുരുതുല്യനായി കാണണം. ഒരു പതിവ്രതയായിട്ടുള്ള സ്ത്രീ വ്രതങ്ങളെ അനുഷ്ഠിക്കുമ്പോൾ ഭർത്താവിന്റെ അനുമതിയോടുകൂടി വ്രതങ്ങൾ അനുഷ്ഠിക്കണം. ശിവപുരാണത്തിലൊക്കെ ഈ നിയമം പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു പതിവ്രതയ്ക്ക് മന്ത്ര ഉപദേശത്തിന് വേറൊരു ഗുരുവിനെ തേടേണ്ടതില്ല. തന്റെ ഭർത്താവിന് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ, അദ്ദേഹം ജ്ഞാനിയാണ് എങ്കിൽ ഭർത്താവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിക്കാം. ഭർത്താവിനെ ഗുരുതുല്യനായിട്ട് തന്നെയാണ് പുരാണങ്ങൾ പരാമർശിക്കുക. ഇത് നമുക്ക് എവിടെ നിന്ന് കാണാൻ പറ്റും? ഈ വിവാഹത്തിലെ കന്യാദാനം എന്നുള്ള ചടങ്ങിൽ നമുക്ക് നോക്കിയാൽ മതി. പെൺകുട്ടിയുടെ അച്ഛൻ, വിവാഹം പല സമ്പ്രദായങ്ങളുണ്ട്, അതൊരു സമ്പ്രദായത്തിൽ ആണ് നമുക്കിത് കാണാൻ പറ്റുക. പെൺകുട്ടിയുടെ അച്ഛൻ പെൺകുട്ടിയുടെ കഴുത്തിൽ, സാധാരണ വിവാഹത്തിന് നാം താലി ചരടിൽ കോർത്ത് ബന്ധിക്കും. പക്ഷേ ചില സമ്പ്രദായങ്ങളിൽ അത് ഈ വരനല്ല ഈ ചരട് ചാർത്തുക, പിന്നെയോ പെൺകുട്ടിയുടെ അച്ഛനാണ്. അവിടെ വിവാഹം കഴിക്കുക, താലി ചാർത്തുക എന്നുള്ളതല്ല ആ ചടങ്ങിന്റെ ഉദ്ദേശം. തന്റെ പുത്രിയെ അനുയോജ്യനായ ഒരാളെ കണ്ടെത്തിയിട്ട് ദാനം ചെയ്യുകയാണ്, കന്യാദാനം. അതിനു മുൻപായിട്ട് ഈ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ അച്ഛൻ ഉപനയനം ചെയ്യിപ്പിച്ചിട്ടാണ് അയക്കുന്നത്. ആ ഉപനയനത്തിന്റെ പ്രതീകമാണ് ഈ ചരട് കെട്ടി അയക്കല്. എന്നുവെച്ചാൽ ഉപനയനം വിദ്യാഭ്യാസത്തിന്റെ മുന്നോടിയായിട്ട് ചെയ്യുന്ന പ്രക്രിയയാണ്. ഇവിടെ ജ്ഞാന പൂർത്തീകരണത്തിന് വേണ്ടി, ജ്ഞാന സമ്പാദനത്തിന് വേണ്ടി തന്റെ പുത്രിയെ, യോഗ്യനായ ഒരാളെ കണ്ടെത്തി ഏൽപ്പിക്കുകയാണ്. അപ്പൊ അവിടെ ആ ഗുരുവിന്റെ സമീപത്തെ എത്തല് കഴിഞ്ഞു. ഇനിതാ ഗുരു തന്റെ ശിഷ്യന് കൊടുക്കുന്ന ആ ഒരു വാഗ്ദാനം, അത് തന്നെയാണ് ഇവിടെ പതിയാവാൻ പോണ ആ വ്യക്തി, വരൻ വധുവിന് നൽകേണ്ടതായിട്ടുള്ള, ആ വധുവിനോട് ചെയ്യേണ്ടതായിട്ടുള്ള പ്രതിജ്ഞ. ആ ഏഴ് ചുവടുകൾക്കും ഇവിടെ കൊടുത്ത അർത്ഥം, ഒന്നാമത്തേത് ശുഭേച്ഛ എന്നാണ് പറഞ്ഞത് ഒന്നാമത്തെ ചുവട് വയ്പിനെ, അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ജ്ഞാനം കൊണ്ട് ശുഭമായ ഇച്ഛകളിലേക്ക് ഹേ വധു നിന്നെ ഞാൻ എത്തിച്ചുകൊള്ളാം, നിന്റെ ആഗ്രഹങ്ങൾ ശുഭമാവണം എന്നാണ്. ഭൗതികമായ ലോകത്തിലെ ആഗ്രഹങ്ങൾ അല്ല വേണ്ടത്. പലതും നേടണം, പലതും സമ്പാദിക്കണം, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ദുഃഖത്തിലേക്കാണ് കൊണ്ടുപോവുക. അപ്പൊ അതിനപ്പുറത്ത് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശുഭമായിട്ടുള്ള ഇച്ഛകൾ നിന്നിൽ ഉണ്ടാക്കുക, നിന്നിൽ വളർത്തിക്കൊണ്ടുവരിക, അതായിരിക്കട്ടെ, അതാണ് എന്റെ കടമ, അതിനായി ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ വരൻ വധുവിന്റെ ആദ്യ ചുവട് വയ്പ്പിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യണ
ആ പ്രതിജ്ഞയുടെ വ്യംഗ്യാർത്ഥം ഇതാണ് എന്ന് കാണാം. രണ്ടാമതേതായിട്ട് പറഞ്ഞു സുവിചാരണ എന്നാണ്. ഈ ലോകം എന്ന് പറയുന്നത് പ്രിയമായിട്ടുള്ളതും അപ്രിയമായിട്ടുള്ളതും, ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണന്മാർക്ക് അങ്ങനെയാണ് ഈ ലോകം, ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തത്. എന്നാൽ അതിൽ നിന്നും നമ്മൾ ആധ്യാത്മിക സാധനയിൽ ഒരു പടി കൂടി കടന്നു കഴിഞ്ഞാൽ ഇത് കേവലമാണ് എന്നുള്ളത് ബോധ്യമാവും. ഇത് താൽക്കാലികമായൊരു സങ്കേതമാണ്, താൽക്കാലികമായൊരു സങ്കേതത്തിൽ നമുക്ക് വലിയ മമത തോന്നേണ്ട ആവശ്യമില്ല. വാടകയ്ക്കെടുത്ത മുറിയിൽ, വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളുടെ വ്യക്തിയുടെ മനോഭാവം അത്രേ വേണ്ടു. അതേപോലെയാണ് ഈ ലോകം കേവലതയുടേതാണ് എന്ന് നിന്നെ ഞാൻ ബോധ്യമാക്കും, നിനക്കത് അനുഭവമാക്കി തരും. അപ്പോ ഈ ലോകം നശിക്കുന്നതാണ്, മാറ്റത്തിന് വിധേയമാവുന്നതാണ്. ഈ ലോകത്തിലെ ജീവിതം ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അത്യധ്വാനം ചെയ്യല്, തന്റെ ശരീരത്തെ പോലും ക്ലേശിപ്പിച്ചുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാതെ ഉറങ്ങാതെയൊക്കെയുള്ള പ്രയത്നം ചെയ്ത് എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു അത്യധ്വാനം, അതിന്റെ ആവശ്യമില്ല. കാരണം ഇത് താൽക്കാലികമായൊരു സങ്കേതമാണ് എന്ന് വധുവിന് ബോധ്യമാക്കി കൊടുക്കും. ഇത് ആർക്കാ ബോധ്യമാക്കി കൊടുക്കാൻ പറ്റുക? ഇത് അനുഭവമുള്ള ഒരു വരനല്ലേ സാധിക്കൂ? അതുകൊണ്ടാണ് പൂർവസൂരികളായ നമ്മളുടെ ഗുരു പരമ്പരകൾ പറഞ്ഞത്, വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ, ദാമ്പത്യത്തിലേക്ക് ചുവട് വയ്ക്കുന്നതിന് മുൻപ് തന്നെ ആ വ്യക്തികൾക്ക് അതിനുള്ള തിരിച്ചറിവുണ്ടാവണം. ഒന്നുമില്ലെങ്കിൽ അവരിൽ ഈശ്വര ചിന്ത വളരണം. ചുരുങ്ങിയത് പറയും, പണ്ടുള്ളവരൊക്കെ ഒരു 12 ദിവസമെങ്കിലും അവരവരുടെ ധർമ്മദേവത പരദേവതാ ക്ഷേത്രത്തിൽ ഭജനം ഇരുന്നിട്ട് വേണം എന്നൊക്കെ പറയുക. വിവാഹ ദാമ്പത്യത്തിലേക്ക് കാലൂന്നാണ്. അത്രയെങ്കിലും ഒരു ഗുരുകാരുണ്യം, ഒരു ഈശ്വര കടാക്ഷം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ദാമ്പത്യത്തെ നന്നായി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇതിന് മറ്റൊരു തലമുണ്ട് എന്ന് നമുക്ക് ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും അനുഭവമാക്കാനും കഴിയൂ. അപ്പൊ ഇവിടെ രണ്ടാമത്തെ ചുവടുവയ്പ് കൊണ്ട് വരൻ വധുവിനോട് പ്രതിജ്ഞ ചെയ്യണു, ഈ ലോകം കേവലമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം. പിന്നെ മൂന്നാമത്തെ ചുവട്, സപ്തപദിയിൽ മൂന്നാമത്തെ ചുവട് കൊണ്ട് പറഞ്ഞു തനുമാനസ എന്നാണ് പറഞ്ഞത്. ഹേ വധു, നിന്റെ മനസ്സിന് തനുത്വം വരുത്തുന്ന അവസ്ഥയിലൂടെ ഞാൻ നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകും എന്നാണ്. മനസ്സിന് തനുത്വം വരിക. നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ക്ലേശമുണ്ടാക്കണം ഈ വിചാര വികാരങ്ങളൊക്കെ ഉണ്ടാവുന്നതിന്റെ ഉറവിടമാണ് മനസ്സ്. അത് ശുദ്ധമാവാൻ വേണ്ടിയിട്ടാണ് നാം എന്തെല്ലാം സാധനകൾ ചെയ്യണു, പുരാണങ്ങൾ വായിക്കണു, കേൾക്കണു, സ്തുതികൾ ചൊല്ലണു, പലതും. ഭിക്ഷുഗീതയിലൊക്കെ ഭിക്ഷു പറയുന്നത് പോലെ എല്ലാ ആചരണങ്ങളും എല്ലാ അനുഷ്ഠാനങ്ങളും മനസ്സ് സ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പരിധി വരെ അസ്വസ്ഥമായിട്ടുള്ള മനസ്സുകള് ലോകത്തില് എപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു ഗൃഹത്തിൽ നിന്നും ശരിക്കും നമുക്ക് നോക്കിയാൽ കാണാം, പ്രശ്നങ്ങളുടെ ഉറവിടം. ലോകത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ ഉറവിടം അന്വേഷിച്ച് പോയാൽ നമുക്കത് ബോധ്യമാവും. ഇത് തുടക്കം അവരവരുടെ ഗൃഹത്തിൽ നിന്നായിരിക്കുന്നതാണ്. അവിടെ നിന്ന് നാം കൂട്ടിക്കൊണ്ടുവരണ, നാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊണ്ടുവരുന്ന ക്ലേശങ്ങൾ മനക്ലേശങ്ങളാണ് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമൂഹത്തിൽ നമ്മൾ വിതരണം ചെയ്യുന്നത്. രോഗം തന്നെയാണത്. വായുവിലും വെള്ളത്തിലും കൂടെ പകരുന്ന രോഗങ്ങളെക്കാൾ വളരെയധികം തീവ്രമായ രോഗമാണ് നമ്മളുടെ മനസ്സിന്റെ വികാരങ്ങൾ, ഈ ചപലതകൾ. രാവിലെ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങണം, നമ്മൾ ചുറ്റുമുള്ളവർക്ക് വിതരണം ചെയ്യുകയാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് അവരവരുടെ ഗൃഹത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ആ നീരസങ്ങൾ, നമ്മൾ പറയുന്നത് മറ്റാൾ അംഗീകരിക്കാതെ വരിക, അല്ലെങ്കിൽ അയാൾ പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇഷ്ടപ്പെടാതെ വരിക, അത് ഒരിക്കലും ഒരുപക്ഷെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെ വരിക. ഒന്നുകിൽ ഭാര്യയോട് പ്രകടിപ്പിച്ചാൽ
ഭാര്യയ്ക്ക് ദുഃഖമായാലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഇതുവരെയുള്ള ജീവിതത്തിന് അത് കോട്ടം തട്ടിയാലോ എന്ന് ഭയന്നും, ഇങ്ങനെയൊക്കെ നമ്മൾക്കിടയിൽ ഈ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാവുന്നതായ ചെറിയ ചെറിയ മനോവേദനകൾ, അതിൽ നിന്നുണ്ടാവുന്ന ക്രോധം പോലെയുള്ള വികാരങ്ങളാണ് പിന്നീട് നമ്മൾ സമൂഹത്തിൽ 10 പേരോട് ഇടപഴകുമ്പോൾ ഇത് വെച്ചുകൊണ്ടാണ്, ഈ മനോരോഗം വെച്ചുകൊണ്ടാണ് നമ്മൾ കൊടുക്കുക, വാക്കുകൾ പറയുക, പ്രകടിപ്പിക്കുക. ശരിക്കും മനസ്സിന് തനുത്വം വരണം എന്നാണ്. മനസ്സ് ശുദ്ധമാവണം, സ്വസ്ഥമാവണം. അതിനു വേണ്ടിയിട്ട് ഹേ വധു, നിന്നെ ഞാൻ ഈ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അതിനു വേണ്ട ഉപായങ്ങൾ ഞാൻ പ്രവർത്തിച്ചുകൊള്ളാം. നാലാമതായിട്ട് പറഞ്ഞു സത്വാപത്തി എന്നാണ്. നാലാമത്തെ ചുവടുകൊണ്ട് പറഞ്ഞത് സത്വാപത്തി എന്നാണ്. ഞാൻ നിന്നെ വീണ്ടും വരാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. വിവേകത്തിന്റെയും വിരാഗതയുടെയും ലോകത്തിലൂടെ നയിച്ചുകൊള്ളാം. ലോകത്തിലെ വിരാഗത വന്നാലേ നമുക്ക് മുൻപോട്ടുള്ള ആധ്യാത്മിക മന്ധാവില് ജീവിതം സുഗമമാവൂ. അതിന് തീവ്രമായിട്ടുള്ള സാധനകൾ ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എപ്പോഴും ഒരു സഹായം, ഒരാളുടെ സഹായം കൂടിയേ തീരൂ. ഇപ്പോ ഭാര്യ ഗൃഹനാഥ ഇപ്പോ ഒരു എന്തെങ്കിലും ഒരു ഉപാസന ചെയ്ത് ഒരു സാധന ചെയ്ത് മുൻപോട്ട് പോയാലും മറ്റേയാള് കൂടെയുള്ള ഭർത്താവ് അനുകൂലമല്ല എങ്കിൽ പ്രയാസമാണ്, ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അപ്പൊ ഇവിടെ ഇരു കൂട്ടരും തമ്മിൽ ഒരു പൊരുത്തം ഉണ്ടാവണം. അവരുടെ പ്രവൃത്തികൾക്ക്, അവരുടെ ലക്ഷ്യം ഇന്നതാണ് എന്ന് അവർക്ക് ബോധ്യമായിട്ട് അവർ പ്രവർത്തിക്കണം. അങ്ങനെയായാലേ ജീവിതത്തിൽ വിരാഗത വരൂ, അങ്ങനെയായാലേ വിവേകം നമ്മളിൽ ഉണ്ടാവൂ. ഇപ്പോ ഒരു പത്നി, ഒരു ഗൃഹത്തിലെ ഉദാഹരണം എടുത്താൽ പത്നിക്ക് വിവേകമുണ്ട്, ക്രമേണ കാലക്രമേണ അവർക്ക് ഈ ലോക ജീവിതത്തിനോട് വലിയ താല്പര്യം ഇല്ലാണ്ടേ ആവണു. അതേ ഗൃഹത്തിൽ ഭർത്താവ് മറിച്ച് ചിന്തിക്കുന്ന ആളാണെങ്കിലോ, അദ്ദേഹത്തിന് ഈ വിവേകം വേണ്ടത്ര പ്രവർത്തിക്കണില്ല. അദ്ദേഹം ഇന്നും ഈ ഭൗതിക ലോകത്തിൽ തുടർന്ന് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന, കൂടുതൽ മുഴുകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അവിടെ തുടങ്ങുകയാണ് അല്ലെ, ആ ദാമ്പത്യ ജീവിതത്തിന്റെ വിള്ളൽ അവിടെ തുടങ്ങുകയാണ്. അപ്പൊ അങ്ങനെ വരാൻ പാടില്ല. അപ്പൊ ഇവിടെ ഇതാ ക്രമമായിട്ട് ഈ ജ്ഞാനിയായിട്ടുള്ള ഗുരുതുല്യനായിട്ടുള്ള ഈ വരൻ, ഈ ഭർത്താവ് തന്റെ പത്നിയെ വിവേകമുള്ളവളാക്കി തീർക്കണു, അങ്ങനെ വിരാഗത അത് അനുഭവമാക്കി കൊടുക്കണു, അല്ലെങ്കിൽ ആ പത്നിയിൽ വിരാഗത വളർത്തിക്കൊണ്ടുവരണു. ക്രമേണ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈശ്വര സാക്ഷാത്കാരമാണ് എന്ന് ബോധ്യമാക്കി കൊടുക്കണു. പിന്നെ അഞ്ചാമതായിട്ട് പറഞ്ഞു അസംസക്തി. ഇല്ലേ, ഓരോ വിഷയവും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുക എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും, മനസ്സിലാവും. നമ്മൾ ഇപ്പോ അനുഭവിക്കേണ്ടതായ ലോക സുഖങ്ങൾ അനുഭവിക്കേണ്ടതായ ഏത് പദാർത്ഥങ്ങളാണ് എങ്കിലും, അല്ലെ ഏത് സുഖമാണ് എങ്കിലും, കാണണതും കേൾക്കണതും രുചിക്കേണ്ടതും തൊട്ടറിയണതും അങ്ങനെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയണതും ഒക്കെ തന്നെ അർത്ഥശൂന്യമാണ്. അതിന് വലിയ ഗൗരവം ഒന്നുമില്ല. വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അല്പം ഭക്ഷണം കഴിക്കുന്നു. ശരീരത്തെ സമൂഹത്തിന്റെ നിയമം അനുസരിച്ച് ശരീരത്തിന്റെ നഗ്നതയെ മറയ്ക്കാൻ ഒരു വസ്ത്രം ധരിക്കണം. ശരീരത്തിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണം. അപ്പോ അതിന് എന്തിനാണ് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. ഇതൊക്കെ 24-ാമത്തെ വയസ്സിൽ തുടങ്ങി 48-ാമത്തെ വയസ്സിൽ ഇത്രയൊക്കെ അറിഞ്ഞ് ഗൃഹസ്ഥാശ്രമം പൂർത്തീകരിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അങ്ങനെയാണ് ധർമ്മശാസ്ത്രങ്ങൾ പറയുക, 24 വയസ്സ് വരെ വിദ്യാഭ്യാസം ചെയ്യുക, പിന്നെയുള്ള 24 വർഷമാണ് അത്രേ ഗൃഹസ്ഥാശ്രമം. 48-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ഈ ഭാര്യ ഭർത്താക്കന്മാര് 3-ാമത്തെ അവസ്ഥയിലേക്ക് കടക്കാൻ തുടങ്ങണമെന്നാണ്. 48 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കാലഘട്ടമാണത്രേ വാനപ്രസ്ഥം, അതിനുശേഷം സന്യാസം. അങ്ങനെ ഒരു ക്രമം പറഞ്ഞിരിക്കുന്നു, ധർമ്മശാസ്ത്രങ്ങളിൽ കാണുന്നതാണ്. എത്ര പേർക്ക് 48-ാമത്തെ വയസ്സിൽ ഈ വിരാഗത ഉണ്ടാവുന്നുണ്ട്? അത് കഴിയുമ്പോഴാണ് രാഗം കൂടണത്. അതുവരെ ഉള്ളതിനേക്കാൾ രാഗം വർദ്ധിക്കുകയാണ്, മമത വർദ്ധിക്കുകയാണ് സാധാരണ കണ്ടുവരുന്നത്.
അപ്പൊ ഈ ലോകാനുഭവങ്ങളുടെ അർത്ഥശൂന്യതയെ ബോധ്യപ്പെടുത്തി ക്രമേണ അതിനോട് താല്പര്യമില്ലായ്മ, അത് ഉള്ളിൽ വളർന്നു വരണം. പുറമേക്ക് നമ്മളത് വെറുതെ അഭിനയിച്ചതുകൊണ്ട് കാര്യമില്ല. പിന്നെ ആറാമത്തെ ചുവട് പോയിക്കൊണ്ട് പറഞ്ഞു പദാർത്ഥ അഭാവനി. ആറാമത്തെ ചുവട് പോയി പിന്നെ അർത്ഥം കൊടുത്തത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വാക്ക് പറഞ്ഞത് അങ്ങനെയാണ്, പദാർത്ഥ അഭാവനി, പദാർത്ഥങ്ങളുടെ അനുഭവം ഇല്ലാത്ത, രൂപമില്ലാത്ത ലോകം, പദാർത്ഥങ്ങൾ ഇല്ലാത്ത ഒരു ലോകം. ഇവിടെ നാം കാണണതും കേൾക്കണതും അനുഭവിക്കണതുമായ ഒക്കെ നമുക്ക് സത്യമാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് സുഖമോ ദുഃഖമോ ആയ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ നമ്മളെ വാസ്തവത്തിൽ സ്വാധീനിക്കേണ്ടതല്ല. വാസ്തവത്തിൽ അത് ഒട്ടും തന്നെ ഈ ജീവനെ സംബന്ധിക്കേണ്ടതല്ല. അത് ശരീര സംബന്ധിയാണ്, അതിന് ഗൗരവം കൊടുക്കേണ്ടതില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം, അത് ബോധ്യമാക്കും എന്നാണ്. പിന്നെ ഏഴാമത് ഏറ്റവും ഒടുവിലത്തെ ചുവടാണ്, ഉയർന്ന തലമാണ്, തുരിയ അവസ്ഥ. ആ പേര് പോലെ തന്നെ തുര്യക എന്നാണ് ഏഴാമത്തെ ചുവടിന് ഇവിടെ പേര് പറഞ്ഞത്. ആനന്ദത്തിന്റെ ഏറ്റവും ഉപരിയായിട്ടുള്ള, അതിന്റെ മൂർധന്യത്തിലെത്തിയതായിട്ടുള്ള അവസ്ഥയാണ് തുര്യക. ഈ ഏഴ് അവസ്ഥകളും കടന്നു കഴിഞ്ഞാൽ പിന്നെ ജീവൻ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ്. ഒന്നും ഇല്ലാത്തപ്പോഴും എല്ലാം ഉണ്ടായിരിക്കുമ്പോഴും ആനന്ദിക്കാൻ കഴിയും. രുക്മിണീ സ്വയംവരം കേട്ടിട്ട് നാളെ നമ്മളോട് ശ്രീശുക ബ്രഹ്മർഷി പറയാൻ പോണ കഥയും അതാണ്, സുദാമ ഉപാഖ്യാനം. ഒന്നും ഇല്ലാത്തപ്പോഴും എല്ലാം ഉള്ളപ്പോഴും ഒരേപോലെ ആനന്ദം അനുഭവിക്കാൻ കഴിയുന്ന അവസ്ഥ. മാസശമ്പളത്തിൽ ചെറിയ ഒരു കുറവ് വന്നാൽ ആത്മഹത്യ ചെയ്യുന്ന ലോകമാണ് നമ്മളുടേത് എന്ന് ഇന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ഭാഗവതം പഠിക്കുന്നു. 60,000 കിട്ടിക്കൊണ്ടിരുന്നത് ഏതോ കാരണം കൊണ്ട് നാളെ അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ 40,000 കുറയും. എങ്ങനെ ഞാൻ ബാക്കി 20,000 കണ്ടെത്തും എന്ന് ഉള്ള ആധിയോടുകൂടി ആത്മഹത്യ ചെയ്തു. ഒരു വാർത്തയാണിത്, പുരാണം പറഞ്ഞ കഥയല്ല. 2012 നടന്ന സംഭവമാണ്. അപ്പോ എന്താണ്, എന്റെ സുഖത്തിന് കുറവ് വരികയാണ്. നാളെ ഇതുവരെയുള്ള സുഖത്തിന് കുറവ് സംഭവിക്കും എന്ന് തോന്നിയിട്ട് ആ ദുഃഖത്തെ അഭിമുഖീകരിക്കാനുള്ള ഒരു വിഷമം കൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നു, ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ഈ രണ്ട് അവസ്ഥയിലും ജീവന് സുഖം, നമുക്ക് സുഖം അനുഭവിക്കാൻ കഴിയുമെന്ന് ഭാഗവതകാരൻ ഒരു കഥയിൽ കൂടി ആ ഒരു തത്വത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഒന്നുമില്ല എന്നാണ്, നാളേക്കേ എന്നല്ല, ഇന്നലെ ഒന്നുമില്ല, ഇന്നും ഒന്നുമില്ല, മാറി കൊടുക്കാൻ വസ്ത്രങ്ങളില്ല. അങ്ങനെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ഇരുന്നപ്പോഴും അദ്ദേഹം, ഇനിയിപ്പോ ആ വിഷയം പറയേണ്ടതില്ല, നാളെ കേൾക്കാൻ പോകുന്നു. അദ്ദേഹം ജിതേന്ദ്രിയനായിരുന്നു, അദ്ദേഹം ആനന്ദം അനുഭവിച്ചിരുന്ന ആളാണ്. പിന്നീട് ഇതെല്ലാം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കുമ്പോഴും പരീക്ഷിക്കുമ്പോഴും അദ്ദേഹം അതൊക്കെ പ്രസാദ രൂപേണ അനുഭവിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിനൊക്കെ ഒരു ഒരു പാരസ്പര്യം ഇല്ലേ വാസ്തവത്തിൽ? ഭാഗവതം അങ്ങനെയല്ലേ കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനനം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഇത് എത്ര തന്നെ പഠിച്ചാലും എത്ര തന്നെ അനുഭവിച്ചാലും തീരാത്തതാണ് എന്ന് സജ്ജനങ്ങൾ, സാധുക്കൾ, മഹാത്മാക്കൾ പറഞ്ഞു തന്നത്. ഓരോ വാക്കിലും ഓരോ സൂചനയിലും എത്രയെത്ര അർത്ഥങ്ങളുണ്ട്, അർത്ഥതലങ്ങളുണ്ട് ഇതിനെ. ഇങ്ങനെ ഈ വധുവിനെ ഏഴ് ചുവട് വയ്പ്പിച്ച് തന്റെ ജീവിതത്തിലേക്ക് ഒരു വരൻ കൊണ്ടുവരുന്നത് പോലെ ഇവിടെ ആ രുക്മിണി ദേവിയും തന്റെ സന്ദേശത്തിൽ കൂടിയിട്ട് പറഞ്ഞു വെച്ചു, അങ്ങയുടെ രൂപ ഗുണവർണ്ണനകളെ കേട്ട് ഞാൻ അങ്ങയെ പതിയായി കിട്ടാൻ ആഗ്രഹിക്കണു, പ്രാർത്ഥിക്കണു. ഇതുവരെ ചെയ്തതായിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ, ദാനം, വ്രതാനുഷ്ഠാനം, ദേവപൂജ, ഗുരുപൂജ, ഇതൊക്കെ തന്നെ അതിന്റെ പുണ്യങ്ങളൊക്കെ തന്നെ സമർപ്പിക്കുകയാണ് അങ്ങയെ പതിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ശിശുപാലാദികളാകുന്ന അങ്ങയുടെ ശത്രുക്കൾ, ആ ശത്രുക്കളിൽ നിന്നും, ഇന്ദ്രിയങ്ങൾ എപ്പോഴും ജീവനെ ഈ അർദ്ധധാര പുത്രേഷണകളിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. അതിൽ നിന്നും കയറാൻ എനിക്ക് അറിയില്ല, വഴിയറിയില്ല.
അപ്പൊ കൈപിടിച്ച് കയറ്റാൻ അങ്ങ് വരണം, എന്നെ കൈപിടിച്ച് കയറ്റണം. ഇവിടെ വന്ന് ബന്ധുജനങ്ങളുടെ ഇടയിൽ നിന്നും അനവധി രാജാക്കന്മാര്, അങ്ങയുടെ ശത്രുക്കളായിട്ടുള്ള രാജാക്കന്മാരുടെ ഇടയിൽ നിന്നും നിർമധ്യചൈത്യ മകരേന്ദ്ര മകധ ഇന്ദ്രബലം പ്രസഹ്യമാം രാക്ഷസേന വിധിനോദ്ധുഹ വീര്യശുൽക്കാം യസ്യാംഗ്രി മംഗജരജസ്നവനം മഹാന്തോ വാഞ്ഛന്ത്യുമാപതിരിവാത്മതപോവഹത്യൈ അംബുജാക്ഷ നലഭേയഭവൽപ്രസാദം ജഹ്യാമ്യസൂൻ ഭൃതകൃശാഞ്ജുശവജന്മഭിസ്യാൽ. ഭക്തകവികൾ പാടിയതുപോലെ തേടിത്തേടിയലഞ്ഞു കാലടികളച്ചിടട്ടെ ഭവൽ കീർത്തനം പാടിപ്പാടി വരണ്ടുണങ്ങുകിലുണങ്ങിയിടട്ട ജിഹ്വാഞ്ചലം. കൂടെ കൂടെ നടത്തുമർച്ചന, ഈ എല്ലാ പ്രവൃത്തികളും എന്നാണ്, അത് മുഴുവൻ അറിയില്ല, അതുകൊണ്ട് ബാക്കി പൂരിപ്പിച്ചോളൂ. തേടി തേടി അലഞ്ഞു കാലടികളച്ചിടട്ടെ, ഞാൻ ഭഗവാനെ തേടിക്കൊണ്ട് എത്ര തന്നെ എനിക്ക് സഞ്ചരിക്കേണ്ടി വന്നാലും കാലടി കഴിച്ചിട്ട് തളർന്നു വീണുകൊള്ളട്ടെ. ഭഗവത് നാമകീർത്തനം ചൊല്ലി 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 ഭഗവത് കഥകളെ പറഞ്ഞും പാടിയും എന്റെ നാവ് ഉണങ്ങി, എനിക്ക് ശബ്ദിക്കാൻ പറ്റാതെ ആയിക്കൊള്ളട്ടെ. അങ്ങേക്ക് വേണ്ടി ഭഗവത് അർച്ചന ചെയ്തും ഭക്തന്മാർക്ക് വേണ്ടി സേവനം ചെയ്തും കൈകാര്യങ്ങളെ ചെയ്തും എന്റെ കൈകൾ കുഴഞ്ഞു പോയിക്കൊള്ളട്ടെ. എന്തൊക്കെ ആണെങ്കിലും ശരി, എന്നാണ് ഞാൻ അവിടുത്തെ സ്മരിച്ചുകൊണ്ടായിരിക്കണം. അവിടുത്തെ അല്ലാതെ മറ്റൊരാളെ പതിയായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചതായ രുക്മിണിയുടെ ആ സന്ദേശം ഇവിടെ മനസ്സുകൊണ്ട് തന്റെ പ്രാർത്ഥന കൊണ്ട് ഈ സപ്തപതിയെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു രുക്മിണി ദേവി എന്നാണ് നമുക്ക് കാട്ടിത്തന്നത്. അവിടുന്ന് പിന്നീട് ആ ശ്രീകൃഷ്ണൻ ദൂതനോടുകൂടി വിദർഭയിലെത്തിയെന്നും ബലരാമാദികൾ സൈന്യങ്ങളോട് കൂടിയിട്ട് കൃഷ്ണനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വിദർഭയിൽ നേരത്തെ തന്നെ എത്തിച്ചേർന്നു എന്നും ഒക്കെ നമുക്ക് കഥയിൽ കാണാൻ പറ്റും. ഇവിടെ ശരിക്കും ഈ കഥയിലെ കേന്ദ്രബിന്ദു രുക്മിണി തന്നെയാണ്. ഇവിടെ തന്റെ പ്രാർത്ഥനയുടെ ഫലം കാത്തിരിക്കണ ദ്വാരകയിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാനാഥൻ തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമോ അതോ തന്നെ ഉപേക്ഷിക്കുമോ എന്ന് അത്യധികം വ്യഥയോടുകൂടി കാത്തിരിക്കുന്നതായ ആ ഒരു ജീവന്റെ അവസ്ഥ. ആറാമത്തെ സ്കന്ധത്തില് വൃത്രാസുരൻ പറയുന്നത് പോലെ തള്ള പശുവിന്റെ അകിട്ടിൽ നിന്നും പാല് കുടിക്കുവാൻ ആഗ്രഹിക്കുന്നതായ പശുക്കിടാവിനെ പോലെ, അമ്മ കൊണ്ടുവരേണ്ടതന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ധാന്യമണികളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കണ പക്ഷിക്കുഞ്ഞുങ്ങളെ പോലെ, പ്രിയതമന്റെ വരവ് കാത്തിരിക്കുന്നതായിട്ടുള്ള പ്രിയതമയെ പോലെ, ഇവിടെ തന്നെ കൈപിടിച്ച് കരകയറ്റുവാൻ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ശ്രീകൃഷ്ണൻ വരുമോ എന്നൊക്കെ ചിന്തിക്കണ രുക്മിണി ദേവി അവിടെ പ്രാർത്ഥിച്ചു എന്ന് പറയാനുണ്ട്. ദേവിയോട്, പാർവതി ദേവിയോട് പ്രാർത്ഥിച്ചു എന്നാണ്. ദുർഭഗായ നമേധാത നാനുകൂലോ മഹേശ്വര ദേവീവാ ഗൗരി രുദ്രാണി ഗിരിജാ സതി. ഹേ ജഗദംബികയെ, അവിടുന്ന് സതിയാണ്, രുദ്രപത്നിയാണ്, ഗിരിജയാണ്. ഈ പരാമർശത്തിലൊക്കെ പാർവതിയുടെ ചരിത്രം മുഴുവനും ഉൾക്കൊള്ളിച്ചിട്ടില്ലേ എന്നാണ് മഹാത്മാക്കൾ ചോദിക്കുക. ദക്ഷ പുത്രിയായി വന്ന് സതിയായി അവതരിച്ച് ശിവപത്നിയായിട്ട് മാറിയെങ്കിലും തന്റെ പതിയെ, ആ ലോകപതിയായിട്ടുള്ള ശ്രീപരമേശ്വരനെ, ശിവനെ നിന്ദിക്കണ ദക്ഷന്റെ വാക്കുകൾ കേട്ട് ഇനി ദക്ഷപുത്രി എന്നുള്ള ഒരു പേര് തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ശരീരത്തെ ഉപേക്ഷിച്ച് വീണ്ടും പർവ്വതപുത്രിയായി പാർവതിയായി വന്നു. ശിവപുരാണത്തിലൊക്കെ എത്രയോ അധികം പാർവതി ഖണ്ഡം മുഴുവനും ആ പാർവതിയുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കുട്ടിക്കാലത്ത് നാരദാദി ഋഷീശ്വരന്മാരിൽ നിന്നും കേട്ട് തന്റെ പതിയായി തീരാൻ പോണ ആള് ആ ശിവപരമേശ്വരനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ശിവനെ പതിയായി കിട്ടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുകയാണ്. എത്രയോ കഠിനമായിട്ടുള്ള തപസ് ചെയ്തു പാർവതി ദേവി. എന്തെല്ലാം പരീക്ഷണങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ്, സപ്തർഷികൾ വന്ന് പരീക്ഷിക്കാനുണ്ട്, ശ്രീപരമേശ്വരൻ തന്നെ വേഷപ്രച്ഛന്നനായിട്ട് വന്ന് പരീക്ഷിക്കാനുണ്ട്. ഹേ പാർവതി, എന്തിനാണ് ഈ ശിവനെ വിവാഹം ചെയ്യണത്?
എത്രയോ വിഷ്ണുവാദി ദേവന്മാരുണ്ട്, സൗന്ദര്യം ഉള്ള ദേവന്മാരുണ്ട്. അവരെയൊക്കെ വിട്ടിട്ട് എന്തിനാണ് ഈ ശിവനെ പതിയായി കിട്ടാൻ ആഗ്രഹിക്കേണ്ടത്? അങ്ങനെ പല പരീക്ഷണങ്ങളും ഒക്കെ അതിജീവിച്ച് ശിവപത്നിയായിട്ട് മാറിയ ആ പാർവതീ ദേവിയോടാണ് രുക്മിണി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്താണ്, ഒരു പെൺകുട്ടിയുടെ, ഒരു കന്യകയുടെ വിഷമം മനസ്സിലാക്കാൻ ഇത്രയും കഴിവുള്ള ഒരാൾ വേറെ ലോകത്തിലില്ലാന്ന്. അല്ലെ, പാർവതീ ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ഭാഗ്യഹീനയാണോ, അല്ലായെങ്കിൽ ഗൗരിയായിട്ടുള്ള അവിടെ നിന്ന് എന്നോട് വിമുഖത കാണിക്കുകയാണോ, എന്തുകൊണ്ടാണ് അമ്മേ എന്റെ ഈ സങ്കടം, എന്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്ന് ചോദിക്കണതായ രുക്മിണിയുടെ ആ ഒരു വരി, അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന ചെയ്തതും പെട്ടെന്ന് അനുകൂലമായ സൂചനകൾ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താ അവിടെ കാട്ടിത്തരണത്? എന്തെല്ലാം ക്ലേശങ്ങൾ വരുമ്പോഴെന്നാണ്. പുരാണത്തിൽ തന്നെ വേദവ്യാസ മഹർഷി തന്നെ പറയുന്നുണ്ട്, നമുക്ക് ഭൗതികമായ സാഹചര്യങ്ങൾ, ഭൗതികമായ ലോകത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും, അവിടെ ഉണ്ടാവുന്ന ക്ലേശങ്ങളും പലപ്പോഴും നമ്മളെ സാധാരണന്മാരെ ദുഃഖിപ്പിക്കാറുണ്ട്. അപ്പോഴും നമുക്ക് വേറെ ഒരു കോമഡിയും ആലോചിക്കേണ്ടതില്ല. ദുഃഖത്തിൽ നിന്ന് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ദുർഗയെ ശരണം പ്രാപിച്ചോളൂ എന്നാണ്. ആ ദുർഗയെ ഭജനം ചെയ്താൽ മതി എന്നാണ്. ദുർഗതികളെ ഇല്ലാതെയാക്കുന്ന ആളാണ് ദുർഗ, പ്രാർത്ഥിച്ചോളൂ എന്നാണ്. എത്രയോ എത്രയോ പുരാണത്തിലെ തന്നെ കഥാപാത്രങ്ങൾ നമുക്ക് ധർമ്മസങ്കടം വരുന്ന സമയത്ത്, ജീവിതത്തിൽ ആപത്ത് വരുമ്പോ അതിനെ തരണം ചെയ്യാൻ, നല്ല വഴി കാട്ടിത്തരാൻ ആ ജഗദാംബിക സഹായത്തിന് എത്തും. സുകന്യയുടെ ചരിത്രം നോക്കിയാൽ മതി, ഇന്ദ്രപത്നിയുടെ, ശചീദേവിയുടെ കഥ എടുത്തു നോക്കിയാൽ മതി, ഇവിടെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഈ രുക്മിണിയുടെ ഈ പ്രാർത്ഥന കേട്ട്, രുക്മിണീ ദേവിയുടെ പ്രാർത്ഥന കേട്ട് ആ അനുകൂലമായ ഒരു സൂചന കൊടുത്തു എന്നാണ്. ഇടതു ഭാഗം തുടിച്ചു എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത് ഭാഗവതത്തില്. അപ്പോഴേക്കും ആ ദൂതൻ എത്തിച്ചേർന്നു. ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനായിട്ടുള്ള രാമനോടും സൈന്യങ്ങളോടും കൂടി എത്തിയിട്ടുണ്ട് എന്നുള്ള വർത്തമാനം അറിയിച്ചു. ഗുരുനാഥന്റെ മുന്നിൽ ഒന്ന് നമസ്കരിച്ചു എന്നാണ്. ഈശ്വരനെ കൊണ്ടുതന്ന ആളാണ്, സംശയമൊന്നുമില്ല, നമസ്കരിക്കുകയാണ്. അവിടുന്ന് അദ്ദേഹത്തിനെ യാത്രയാക്കി. പിന്നീട് ഭീഷ്മ മഹാരാജാവ് ഈ രാമകൃഷ്ണന്മാരെ സ്വീകരിച്ച് ഉപചാരങ്ങളൊക്കെ ചെയ്തു, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളെയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രഭാതമായി രുക്മിണീദേവി സഖിമാരോട് കൂടിയിട്ട് പാർവതീ പരമേശ്വരന്മാരെ ദർശിക്കാൻ വേണ്ടി പുറപ്പെടണു. വിവാഹത്തിന് മുൻപ് ഉള്ള ഒരു ക്ഷേത്ര ദർശനം. ഇവിടുന്ന് ഇനി ദാമ്പത്യത്തിലേക്ക് കാലൂന്നതാണ്. ഏതോ രണ്ട് ലോകങ്ങളിൽ, രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല. ശരിക്കുള്ള വിവാഹം അങ്ങനെയാണല്ലോ, പഴയ കാലത്ത് യാതൊരു പരിചയം ഉണ്ടാവില്ല. പലപ്പോഴും പല വിവാഹത്തിനും കാണാം, വിവാഹം കഴിഞ്ഞ് നാലാം പക്കെ വധുവും വരനും തമ്മിൽ മുഖദർശനമുള്ളൂ എന്നാണ്. അപ്പോ ഇങ്ങനെ ഒരു പരിചയവുമില്ലാത്ത രണ്ട് വ്യക്തികളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതായ ഒരു പ്രക്രിയ, ഇത് കുറച്ചു നാളേക്കുള്ളതല്ല, ആയുഷ്കാലം മുഴുവനും ഈ ദാമ്പത്യം പവിത്രമായി മുൻപോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ എത്ര കാലയളവ് വരെ വേണമോ അത്രയും കാലയളവ് നന്നായി ഈ ദാമ്പത്യം മുൻപോട്ട് കൊണ്ടുപോകണം. അതിന് ആ ഭഗവത് അനുഗ്രഹം ഉണ്ടായേ തീരൂ. അങ്ങനെ പാർവതീ പരമേശ്വരന്മാരെയൊക്കെ ദർശിച്ചു. അവിടെ ഒരു സ്തുതി ചെയ്തു, നമസ്യേ ത്വാംബികേ ഭീഷ്മം സുസന്താനയുതാം ശിവാം ഭൂയാൽപതിർമേ ഭഗവാൻ കൃഷ്ണ സദനുമോദതാം. ഹേ ജഗദംബികെ, ശ്രീകൃഷ്ണൻ പതിയായി വരാൻ അവിടുന്ന് അനുഗ്രഹിച്ചാലും സന്താനങ്ങളോടും തന്റെ പതിയായ ശ്രീപരമേശ്വരനും കൂടി വിരാജിക്കുന്നതായ ഹേ ജഗദംബികെ അനുഗ്രഹിച്ചാലും എന്ന് പ്രാർത്ഥിച്ചു. പ്രദക്ഷിണ നമസ്കാരാദികളൊക്കെ ചെയ്തു, ദാനം ഒക്കെ ചെയ്തു എന്നാണ്. ഏതൊരു സകർമ്മത്തിന് മുൻപും പ്രായശ്ചിത്തമായിട്ട് ദാനം പതിവുണ്ട്. ഇവിടെയും ഈ വിവാഹം അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ദാനാദികളൊക്കെ ചെയ്തു. സുമംഗലികളായ സ്ത്രീകളുടെ ആശീർവാദമൊക്കെ ഏറ്റുവാങ്ങി എന്നാണ്. ജീവിതത്തിൽ അറിവുള്ളവരുടെ,
ഗുരുതുല്യന്മാരായിട്ടുള്ളവരുടെയൊക്കെ അനുഗ്രഹം നേടിക്കൊണ്ടു വേണം. കാരണം ഒരു ശിവശക്തി സമ്മേളനമാണ് വിവാഹം, അത്ര പവിത്രമായതാണ്. വെറും ഭോഗസുഖങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നാണ്. ഭാരതത്തിന്റെ സംസ്കാരം അനുസരിച്ച് വിവാഹം എന്ന് പറഞ്ഞാൽ വെറും ശരീരസുഖങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തന്നെ താൽക്കാലികമായ ഒരു കോൺട്രാക്ട് അല്ല വിവാഹം, ഒരു ഉടമ്പടി അല്ല വിവാഹം. ഇനി നോക്കിക്കോളൂ, നമുക്ക് വിവാഹ അനന്തരമുള്ള ജീവിതത്തെ ഒന്ന് നോക്കിയാൽ, വിവാഹം കഴിഞ്ഞു കുറച്ചു കാലയളവിന് ശേഷം ദേവഗതിയ ഈ ഭാര്യ വിധവയായി തീരുമ്പോ, ഭർത്താവ് മരിച്ച് തന്റെ ജീവിതം തുടർന്നു കൊണ്ടുപോകുന്ന വിധവയെ വീണ്ടും വിവാഹം കഴിപ്പിച്ചയക്കാൻ നമ്മളുടെ പുരാണങ്ങൾ, പുരാണകാലന്മാർ, പൂർവ്വ പരമ്പരകൾ വലിയ നിർബന്ധം കാണിച്ചിരുന്നില്ല. ശ്രദ്ധേയമായ ഒരു വിഷയമാണത്. അതിന്റെ കാരണവും അവർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് തന്റെ പതിയായി താൻ കാണുകയും മനസ്സുകൊണ്ട് ഒരു പുരുഷനെ ഭാവന ചെയ്യുകയും അങ്ങനെ വ്യക്തിയുമായിട്ടുള്ളൊരു ജീവിതം ആരംഭിച്ച് പതിയെ ഈശ്വരതുല്യനായി കണ്ട് മുൻപോട്ട് പോയ ഒരു സ്ത്രീക്കും, ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു സ്ത്രീക്കും വീണ്ടും മറ്റൊരാളെ ഈ ജീവിതത്തിൽ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പൊ പിന്നെ എന്താണ് ആ സ്ത്രീക്ക് ഇനി അവശേഷിക്കുന്നത്? പതിസ്മരണയിലൂടെ, ഈശ്വരസ്മരണയിലൂടെ ശേഷകാലത്തെ വ്രതതുല്യമായ ജീവിതം നയിച്ച്. അതുകൊണ്ടാണ് ആർഭാടങ്ങളെ ഒഴിവാക്കണു, ഒരു വ്രതം തന്നെയാണ് അവിടെ. ഒരിക്കലും അവരെ ക്ലേശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളുടെ ശാസ്ത്രങ്ങൾ അങ്ങനെ പറഞ്ഞു വെച്ചത്, ഒരു വ്രതമാണ് അവർക്ക്. അവര് ഒരിക്കലും രണ്ടാമതൊരു വിവാഹത്തിന് മനസ്സുകൊണ്ട് അവർ തയ്യാറെടുക്കില്ല എന്ന്. ആത്മാർത്ഥമായൊരു പ്രേമം ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ പവിത്രമായൊരു പ്രേമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സാധിക്കില്ല. ദേവീ ഭാഗവതത്തിലൊക്കെ രാധാദേവി തന്നെ പറയുന്നുണ്ട്, ഇത് ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് ഈ മഹത്വം പറയുമ്പോ രാധാദേവി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഒരു പവിത്രമായ ദാമ്പത്യത്തിന് തീർച്ചയായിട്ടും ഗുരുപരമ്പരകളുടെ അനുഗ്രഹം വേണം, സുമംഗലികളായ സ്ത്രീകളുടെ അനുഗ്രഹം വേണം. അതൊക്കെ നേടിക്കൊണ്ട് ദാ സഹിമാരുടെ കയ്യും പിടിച്ച് അവിടുന്ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരണതായിട്ടുള്ള രുക്മിണി, താം ദേവമായാം ഇവ വീരമോഹിനിം സുമധ്യമാം കുണ്ടലമണ്ഡിതാനനാം. ദേവമായാം ഇവ വീരമോഹിനിം, അസുരന്മാരെ ദേവന്മാരെയും കാമാരിയായിട്ടുള്ള ശിവനെ പോലും മോഹിപ്പിച്ച, മോഹിനിയായി വേഷം കെട്ടിയ കൃഷ്ണനെ പോലും മോഹിപ്പിക്കാൻ പോന്ന സൗന്ദര്യത്തോടുകൂടിയവൾ, താം ദേവമായാം ഇവ വീരമോഹിനിം. അത്രയും സൗന്ദര്യമുള്ള ആ രുക്മിണീ ദേവി സഖിമാരോടുകൂടി പതുക്കെ പതുക്കെ മുകുന്ദനെ, ആ അച്യുതനായിട്ടുള്ള കൃഷ്ണനെ, ശ്രീകൃഷ്ണനെ കാണാനുള്ള ആഗ്രഹത്തോടുകൂടി മന്ദം മന്ദം മുകുന്ദാഗമനമനുപദം ചിന്തയന്തി ചരന്തി, ഓരോ ചുവടുവയ്പിലും കൃഷ്ണ ദർശനം എനിക്ക് എപ്പോൾ സാധ്യമാവും എന്ന് ചിന്തിച്ചുകൊണ്ട്. വാസ്തവത്തിൽ അതല്ലേ ജീവന്റെ ലക്ഷ്യം എല്ലാ സമയത്തും. ഭക്തിയോഗത്തില് പരാഭക്തിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാണ്, തൈലധാരാ സമം, ചിത്തം എങ്ങനെയായിരിക്കണം, തൈലധാര പോലെയാണ്, ഇടമുറിയാത്തതായ ധാര പോലെ സദാസമയത്തും ഓരോ ചുവടുവയ്പിലും ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഈശ്വര സ്മരണയോട് കൂടിയിട്ടിരിക്കുക. അപ്പോഴേ ഈ ജീവന്റെ ലക്ഷ്യം സാധ്യമാവും. ഏത് മാർഗത്തെ നമ്മൾ സ്വീകരിച്ചാലും ഇവിടെ ഭാഗവതം ഉടനീളം ഒരു യോഗ മാർഗം, ആ രീതിയിൽ നമ്മൾ ഇതിനെ പഠിക്കുകയാണെങ്കിൽ ഒരു യോഗശാസ്ത്രമാണ് പറഞ്ഞു തരുന്നത് എങ്കിൽ, ക്രമമായി ജീവന്റെ ആ ഉയർച്ച, തന്നിലുള്ള അന്തർലീനമായിട്ടുള്ള ശക്തിയെ, കുണ്ടലിനിയെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരികയാണ് മൂലാധാരം മുതൽ. അങ്ങനെ മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപൂരവും ഒക്കെ കടന്നു കടന്ന് ഇന്ന് അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും ഏതാണ്ട് അതിന്റെ ഒരു മുക്കാൽ ഭാഗം, അഞ്ച് പടികൾ കടന്നു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് രണ്ട് ചുവടുവയ്പ് കൂടി മാത്രമാണ്, രണ്ട് പടവുകൾ കൂടിയിട്ടാണ്. അതോടുകൂടി പൂർണ്ണമായ ആനന്ദത്തെ ഈ ജീവൻ അനുഭവിക്കാൻ പോവുകയാണ്. അത് തന്നെയാണല്ലോ ഏ 12-ാമത്തെ സ്കന്ധത്തിലെ ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത് മഹാരാജാവ്
പറയണതും അത് തന്നെയാണ്, ഞാൻ ധന്യനായി തീർന്നു. ഈ മരണം എന്നുള്ളത് ശരീരത്തിന് കിട്ടണതായ, ശരീരം നശിക്കാൻ, ശരീരം ഉപേക്ഷിക്കാൻ ഒരു കാരണം ഉണ്ടാവണം എന്നുള്ളതല്ലാതെ അതിലെനിക്കൊരു ക്ലേശം തോന്നണില്ല, ഒരു ഭയം തോന്നണില്ല എന്ന് പറയാൻ, ഉറച്ചു പറയാൻ, തുറന്നു പറയാൻ ആ പരീക്ഷത്തിനെ പ്രാപ്തമാക്കിയത് ഈ ഭാഗവത ശ്രവണമാണ്. ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടിയിട്ടുള്ളതായ ശ്രവണമാണ്. ഇവിടെ ഓരോ ചുവടുവയ്പും കൃഷ്ണസ്മരണയിൽ തന്നെ, എപ്പോഴാണ് തനിക്ക് കൃഷ്ണനെ കാണാൻ കഴിയുക, എവിടെയാണ് തന്റെ ശ്രീകൃഷ്ണൻ വന്നിട്ടുള്ളത്, നിൽക്കുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ അത് കാണാനുള്ള ഒരു വ്യഗ്രതയോടുകൂടി തന്റെ നെറ്റിയിലേക്ക് വീട് കിടക്കേണ്ടതായ അളകങ്ങളെ ഉയർത്താൻ എന്ന വ്യാജേന, അളകാൻ അവാങ്കൈ, മൂടുപടം ഉയർത്തി ആ അളകങ്ങളെ മാതി ഒതുക്കി നോക്കിയതായ രുക്മിണീദേവി ദൂരെ കണ്ടു എന്നാണ്. ദർശേ അച്യുതം സാ, ദൂരെ ആയിട്ട് അച്യുതനെ കണ്ടു. അച്യുതനാണ് അവിടുന്ന്. ഭക്തന്മാരെ ഒക്കെ പറയും, വിരുമംഗലം സ്വാമിയാരെ പോലുള്ളവർ പറയും, കണ്ണന്റെ കണ്ണിൽ കാന്താരിമുളക് അരച്ചു തേച്ചു, എന്നിട്ടും കണ്ണ് കലങ്ങിയില്ല എന്നാണ്. ഒന്നല്ല, 16008 കാന്താരിമുളക് അരച്ചു തേച്ചിട്ടും കണ്ണൊന്നും കലങ്ങിയില്ല എന്ന്. അങ്ങനെ ഒരു രുക്മിണിയെ കണ്ടാൽ ഉടനെ സംഭ്രമം ഉണ്ടാവണ, ഉടനെ തന്റെ പരിസരബോധം നഷ്ടപ്പെടുത്തുന്ന ആളൊന്നും അല്ല കൃഷ്ണൻ, അച്യുതനാണ് അവിടുന്ന്, ചുതിയില്ലാത്ത ആളാണ്. അങ്ങനെയുള്ള അച്യുതനെ ആശ്രയിക്കുന്നവർക്കെ ആ ചുതിയില്ലാത്ത സ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റൂ. അല്ലാതെ അർത്ഥതാര പുത്രേഷണകൾ ആയിട്ടുള്ള ശിശുപാലന്മാരെ സ്വീകരിച്ചാൽ നമുക്കും ദുർഗതിയെ ഉണ്ടാവൂ. അപ്പൊ ജീവന്റെ ഉദ്ദേശം ഇതാണ്, ലക്ഷ്യം ഇതാണ്, ഗതി ഇതാണ്, മാർഗം ഇതാണ് എന്ന് കാട്ടിത്തരാണ് ഇവിടെ ഈ കഥയിൽ കൂടിയിട്ട്. അപ്രകാരം ഒരു ജീവ ബ്രഹ്മ ഐക്യം കഥയിൽ കൂടിയിട്ട് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടര അധ്യായം കൊണ്ട് ശീർഷക ബ്രഹ്മർഷി വളരെ ഭംഗിയായിട്ട് ഒരു കല്യാണ കഥയിൽ കൂടിയിട്ടെന്നാണ്, നല്ല കൈപേറിയ ഒരു ഔഷധം മധുരം പുരട്ടി ചറയ്ക്കാൻ തന്നതുപോലെ, വിഴുങ്ങാൻ തന്നതുപോലെയാണ് ഇവിടെ ഈ സ്വയംവര കഥയെ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചത്. ദൂരെ ശ്രീകൃഷ്ണനെ കണ്ടു, ഓരോ ചൂടും മുൻപോട്ട് വെച്ച് സഖിമാരുടെ കൈയൊക്കെ വിട്ട് മുൻപോട്ട് ചുവട് വെച്ച് വരുന്നതായ രുക്മിണിയെ ശ്രീകൃഷ്ണൻ കൈപിടിച്ച് തേരിൽ കയറ്റി എന്നാണ് ഇവിടെ പറയാറുണ്ട്. ഭക്തന്മാര് ആ സമയത്ത് അവിടെ കൂടിയിരുന്നവരൊക്കെ അനുമോദിച്ചു എന്ന് പറയാറുണ്ട്. ചില വിവാഹ സമയത്തൊക്കെ കാണാം കൈ കൂട്ടിയിട്ടൊക്കെ, തപ്പ് കൂട്ടിയിട്ടൊക്കെ അതിനെ അനുമോദിക്കുക, അല്ലെങ്കിൽ ആർപ്പ് വിളിക്കുക, വായിക്കൊരു വിടുക. ഇവിടെ പാണിഗ്രഹണം എന്ന ക്രിയയാണ് കഴിഞ്ഞത് എന്നാണ്. ഇതിനും പറയാറുണ്ട്, വധുവിനെ വരൻ ആദ്യമായി സ്പർശിക്കുന്ന സന്ദർഭം എന്നാണ് പാണിഗ്രഹണം. അതിനു മുൻപ് വധുവിനെ വരൻ സ്പർശിക്കാൻ പാടില്ല. ഒരു ശുഭമുഹൂർത്തത്തിൽ വേണം ഈ പാണിഗ്രഹണം, ആദ്യ സ്പർശനം എന്നാണ്. അതിനു മുൻപുള്ള വധുവരന്മാർ തമ്മിലുള്ള സ്പർശനം നിഷിദ്ധമാണ് നമ്മളുടെ ധർമ്മം അനുസരിച്ച്. അങ്ങനെ പാണിഗ്രഹണം തന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന്, ആ തേരിൽ കയറ്റി ശ്രീകൃഷ്ണൻ രുക്മിണിയെ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി എന്നും, പിന്നീട് അതിന്റെ പിന്നാലെ രുക്മിണിയെ കൃഷ്ണൻ കൊണ്ടുപോയി എന്നറിഞ്ഞ് ചലനതായ മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള രുക്മിയെ പരാജയപ്പെടുത്തി അപമാനിതനാക്കി, അപമാനിച്ചു പറഞ്ഞയച്ചു. യുദ്ധത്തിന് വന്ന രാജാക്കന്മാരോടൊക്കെ രാമനും സൈന്യങ്ങളെ യുദ്ധം ചെയ്ത് അവരെയൊക്കെ പരാജയപ്പെടുത്തി അവിടുന്ന് ദ്വാരകയില് കൂട്ടിക്കൊണ്ടുവന്ന് ആ ദ്വാരകയില് ബന്ധുജനങ്ങളുടെയൊക്കെ സാമീപ്യത്തിൽ അവരുടെയൊക്കെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടിയിട്ട് ആ രുക്മിണി കൃഷ്ണന്മാരുടെ വിവാഹം നടന്നു എന്ന് ഇവിടെ പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുകയാണ്. ആദ്യമേ സൂചിപ്പിച്ചു, പറയാൻ ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തെ ചർച്ച ചെയ്യാനുള്ള അവഗാഹമില്ല, അതുകൊണ്ട് തന്നെ സമയമായിട്ടുമില്ല, നിർത്തുകയാണ്. പാത്രം കാലിയായി, അപ്പോൾ നിർത്തുകയാണ്. ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.